എല്ലാവർക്കും നമസ്കാരം. കവിയും അധ്യാപകനുമായ TR ബാലമുരളീകൃഷ്ണൻ സാറിൻ്റെ ശിവക്കല്ല് എന്ന കവിത. ശ്രീനാരായണ ഗുരുവിൻ്റെ ദേവതാ പ്രതിഷ്ഠകളിൽ ഇന്ന് സമൂഹത്തിൽ ചെറുതല്ലാത്ത വിധം തെറ്റിദ്ധാരണകൾ പരക്കുന്നുണ്ട്. ഗുരു ശിവനെയും സുബ്രഹ്മണ്യനെയും പോലുള്ള ദൈവങ്ങളെ പ്രതിഷ്ഠിച്ചില്ലേ? സ്തോത്രകൃതികൾ എഴുതിയില്ലേ? അപ്പോൾ ഗുരു ദൈവമാണോ? ഗുരു ഹിന്ദു ദൈവങ്ങളെയല്ലേ പ്രതിഷ്ഠിച്ചിട്ടുള്ളൂ? എവിടെയെങ്കിലും കുരിശ് സ്ഥാപിക്കുകയോ നിസ്കാരപ്പള്ളി സ്ഥാപിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ട് ഗുരു ഹിന്ദു സന്യാസിയാണ് എന്നിങ്ങനെ പ്രത്യക്ഷത്തിൽ ശരിയെന്ന് തോന്നുന്ന നിരവധി തെറ്റിദ്ധാരണകൾ ഗുരുവിൻ്റെ ക്ഷേത്ര പ്രതിഷ്ഠകളെ സംബന്ധിച്ചിട്ട് ഉള്ളതാണ്. ശ്രീനാരായണ ഗുരു ഒരു ദാർശനികനാണ്, ഗുരുവാണ്. ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഭാഗമായിട്ടുള്ള സന്യാസിയല്ല. സാമ്പ്രദായികമായി ഗുരു ആരിൽ നിന്നും സന്യാസം സ്വീകരിച്ചിട്ടുമില്ല. ഗുരുവിനെ സംബന്ധിച്ച് സന്യാസം വേഷഭൂഷാദികളിലോ ആചാരാനുഷ്ഠാനങ്ങളിലോ അല്ല. ഗുരുവിന് സന്യാസം പരോപകാരമാണ്. നാം ഏതെങ്കിലും ജാതിയിലോ മതത്തിലോ ഉൾപ്പെടുന്നതുമല്ല എന്ന് ഗുരു തന്നെ ജാതി മതമില്ലാ വിളംബരം പ്രസിദ്ധപ്പെടുത്തിയിട്ടുമുണ്ട്. ശ്രീനാരായണ ഗുരുവിനെ ദാർശനികമായി വ്യതിരിക്തമാക്കുന്നത് ജ്ഞാനകർമ്മ സമന്വയ ദർശനമാണ്. ഗുരുവിൻ്റെ ദാർശനികമായ കൃതികളിലുള്ളതെല്ലാം വചനങ്ങളിലുമുണ്ട്. വചനങ്ങളിലുള്ളതെല്ലാം ഗുരുവിൻ്റെ ചെയ്തികളിലുമുണ്ട്. ഗുരു ഒരു പ്രായോഗിക ദാർശനികനാണ്, അഥവാ ബ്രഹ്മവിത്തായ ഋഷിയാണ്. നമ്മെ നിങ്ങൾക്കൊരു അവതാര പുരുഷനായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ എല്ലാ ഭേദചിന്തകളും ഇല്ലാതാക്കുന്നതിനായി അവതരിച്ചത് എന്ന് പ്രചരിപ്പിക്കണം. ഈ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. ലോകത്ത് തന്നെ മനുഷ്യർക്കിടയിൽ ഏറ്റവും രൂക്ഷമായ രീതിയിൽ ഭേദചിന്ത നിലനിന്നിരുന്നത് ഭാരതത്തിലാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകാൻ ഇടയില്ല. ഭാരതീയരുടെ ഭേദചിന്തയുടെ അടിസ്ഥാന കാരണം ചാതുർവർണ്ണ്യ വ്യവസ്ഥയാണ്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്ന ശ്രീകൃഷ്ണ ഉപദേശം വർണ്ണവാദികൾക്ക് പ്രമാണമാണ്. ആ പ്രമാണത്തെ നിഷ്പ്രഭമാക്കുന്ന ഗുരുവിൻ്റെ പുത്തൻ തത്വശാസ്ത്രമായിരുന്നു മനുഷ്യാണാം മനുഷ്യത്വം ജാതിർഗോത്വം ഗവാം യഥാ ന ബ്രാഹ്മണാദിരസ്യൈവം ഹാ തത്വം വേത്തി കോപിന. ഗുരു സാമൂഹ്യ പരിഷ്കരണം നടത്തിയത് മറ്റു സാമൂഹ്യ പരിഷ്കർത്താക്കളെപ്പോലെ സാമൂഹ്യമായ നിലപാടിലല്ല, ദാർശനികമായ നിലയിൽ നിന്നുകൊണ്ടാണ്. ഭാരതത്തിലെ വർണ്ണവിവേചനം ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായതിനാൽ ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ നൂറ്റാണ്ടുകളോളം നിലനിന്നിരുന്നു. വർണ്ണവ്യവസ്ഥയിൽപ്പെട്ട സവർണർക്ക് ശുദ്ധദൈവങ്ങളും വർണ്ണവ്യവസ്ഥയ്ക്ക് പുറത്തുള്ള അവർണർക്ക് അശുദ്ധ ദൈവങ്ങളും, അങ്ങനെ ദൈവവിശ്വാസം പോലും വിഭാഗീയമായിരുന്നു. 1888 അരുവിപ്പുറം ശിവലിംഗ പ്രതിഷ്ഠ കേവലം വിശ്വാസ സംരക്ഷണത്തിൻ്റെ മാത്രം ഭാഗമല്ല, വർണ്ണവ്യവസ്ഥയെ ഉന്മൂലനം ചെയ്ത് എല്ലാ ഭേദചിന്തകളും അകറ്റി സാമൂഹ്യ സമത്വമാണ് ലക്ഷ്യമെന്ന് ഗുരു തന്നെ 32 അക്ഷരങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ശിവനന്നൊരു കല്ലിലുറഞ്ഞൊരുക്കി അടിപ്പെട്ട വിധത്തിനു പല്ലിറുമി കൊടികൊണ്ടു ജനത്തിനു നേരരുളി ഇവനെൻ്റെ പിറപ്പിതു നാണു ഗുരു. പല ജാതികളായി പുഴുകുത്തിയിടം മലനാടു വെറുത്തു മനുഷ്യമനം. പുഴ പോലൊഴുകുന്ന സമത്വമതം അതിലന്നു പുളച്ച
സവർണഹിതം. മനസ്സന്നു മടുത്തു ഗുരുപ്രവരൻ ഹിതമോദിയലഞ്ഞു ഗിരിപ്രഭവൻ. പദമൂന്നിയിടത്തു പൊടിഞ്ഞനലൻ പലപാടു നിറഞ്ഞു തെളിഞ്ഞു ഭുവി. ഹിമവാനിലർച്ച നിറഞ്ഞു കൊടും കളിയാടിയുറഞ്ഞു പറഞ്ഞു ശിവൻ. ഇവനെൻ്റെ തപാതപമൂറി വരും വഴിവെച്ച പിഴയ്ക്കറുവാളുടയോൻ. കരയറ്റ മടിഞ്ഞ ശിവത്തുടിയിൽ തിരപൊങ്ങിയ വാക്കൊരു ജാതിമതം. അരുതാത്തതു കേട്ട പുഴുത്ത പഴഞ്ചെവി കൊട്ടിയടച്ചു പറഞ്ഞരുത്. അതു കേട്ടു ചിരിച്ചവനാണു ഗുരു, പുല കൊണ്ടു കുരുത്തവൻ നാണു ഗുരു. നിലയൊത്തു നിവർന്നരുമപ്പുലി പോൽ ഇടചാടിയുയർന്നു ശിവപെരുമാൾ. അകലത്തെരിയുന്ന വിളക്കുമരം അതു കണ്ടു മടങ്ങിയതാ സമനം. അവ കേട്ടു കലിച്ച് മലയ്ക്കുടയോൻ ഒരു കല്ലിലുറഞ്ഞു നദിക്കരയിൽ. കടലാഴമെഴും പല ചിന്തകളിൽ പഴുതെന്തു തിരഞ്ഞു നദിക്കരയിൽ. എഴുമഗ്നിയടഞ്ഞിരു കണ്ണുകളിൽ ചുടുനീരു പൊടിഞ്ഞ വിനാഴികകൾ. ഇടനെഞ്ചു വരിഞ്ഞ വിഷപ്പാമ്പ് തല പൊന്തിയുരിഞ്ഞ പടപ്പാട്ട്. കലി കൊണ്ടു ചിനച്ചു പെരും കാള ജട കണ്ട് ഭയന്നൊളിഗംഗയവൾ. കനലാടി മറഞ്ഞു പെരും ചുടല വരകോറിയ ഭസ്മമകമ്പുറമായി. മുടിപാറിയ ദിക്കു കൊടും ചുഴലി വരവുണ്ട് പിനാകി നദിക്കരയിൽ. വരിയൊത്തു വിളക്കു പെറും നദിയിൽ വടിവൊത്തൊരു സൂര്യനിരിപ്പു തപം. അതു കണ്ടു തുടിച്ചു മനം ശിവനിൽ, ഇവനുണ്ടു നെറിക്കു സമം ഭുവിയിൽ. വെറി കൊണ്ടു വിറച്ച സവർണഹിതം തെറിയാട്ട് പറഞ്ഞതു കേട്ടു ഗുരു. അത് നിന്റെ ശവം പല ജാതി മതം, ഇതിലെൻ്റെ കപാലി ശിവപെരുമാൾ. ഇതിലില്ല വിവേചന മന്ത്രജപം, വഴിവെച്ച കൊലച്ച തിവർണ സുഖം. ഉടുമുണ്ടുരിയുന്ന വെളുത്ത കരം, മനമൊത്തൊരു മണ്ണു മനുഷ്യകുലം. മതി നിർത്തുക ജന്മവരപ്പൊലിമ, ഇനിയൊറ്റ മനുഷ്യനകമ്പുറവും. ഗിരിശൃംഗമെരിഞ്ഞു തെളിഞ്ഞതുപോൽ ഒരു വാക്കിലഗാധ മനുഷ്യമതം. ശിലകളതൊക്കെ ശിവജ്വരമായി ഗുരു കെട്ടിയുയർത്തി സമത്വമതം. കല്ലുകളാക്കുക നാമിനിമേലൊരു കടലു തിളച്ചു വരും കാലം. നന്ദി.